ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാം. ഇതിനായിട്ട് 150 ഗ്രാം ചിക്കൻ, ഒരു വലിയ ഉള്ളി, ഒരു ക്യാരറ്റ്, ഒരു ചിക്കൻ സ്റ്റോക്ക്, ഇത്രയും സാധനങ്ങൾ 4 ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ കുക്കറിൽ 2 വിസിൽ വരുന്നവരെ അടിക്കുകയാണ്. ഇനി നമ്മൾ ഇതൊന്ന് അരിച്ച് സ്റ്റോക്ക് മാറ്റി വയ്ക്കുകയാണ്. ചിക്കൻ വേറെ ഇവിടെ മാറ്റി വയ്ക്കുകയാണ്. ഇതിനാവശ്യമായ മറ്റു ചേരുവകൾ: കുറച്ച് ബീൻസ്, ഒരു ഉള്ളി ചോപ്പ് ചെയ്തത്, കുറച്ച് കൊറിയൻഡർ ലീഫ്, ഒരൽപ്പം കുരുമുളക് പൊടിച്ചത്, ഒരു ക്യാരറ്റ് ചോപ്പ് ചെയ്തത്, നമ്മൾ മാറ്റി വെച്ച ചിക്കൻ്റെ പീസുകൾ, 1.5 ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു മുട്ട, കുറച്ച് സ്വീറ്റ് കോണ്, ഇഞ്ചി, ഉള്ളി ഒരൽപ്പം, സോയാബീൻ സോസ്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് മാറ്റി വെച്ച ഇഞ്ചിയും വെള്ളുള്ളിയും ഇട്ട് ഒന്നങ്ങോട്ട് ചൂടാക്കി എടുക്കുകയാണ്, അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടാനായിട്ട്. അതിനോടൊപ്പം തന്നെ മറ്റുള്ള ചേരുവകളും അതിലേക്ക് മാറ്റി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അത് നന്നായി വേവിക്കേണ്ട ആവശ്യമില്ല. എല്ലാ സാധനങ്ങളും അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യണം. ഓരോന്നായിട്ട് അതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒരു 3 മിനിറ്റ് സമയം നമ്മൾ അതൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ചേരുവകൾ നമ്മൾ ഇതിലേക്ക് മാറ്റുകയാണ്, ചിക്കൻ സ്റ്റോക്കിലേക്ക് മാറ്റുകയാണ്. ഇനി മുട്ട നമ്മൾ ലാസ്റ്റ് ഇതൊന്ന് തിളയ്ക്കുന്ന സമയത്ത് അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. കോൺഫ്ലവർ നമ്മൾ ഒരു സ്പൂണ് വെള്ളത്തിൽ കലക്കി അതിൽ ഒഴിക്കേണ്ട ഒരു കൊഴുപ്പ് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.